നമസ്കാരം. കഴിഞ്ഞ മഹാപ്രളയത്തിനു ശേഷം സർക്കാരിന്റെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒഴുകി വന്നത് കോടികളാണ്. കേരളത്തെ പുനർനിർമ്മിക്കാനും പ്രളയം കാരണം ജീവിതം നഷ്ടമായവർക്ക് പുനർജീവിതം നൽകാനും ഈ തുക വിനിയോഗിക്കും എന്നാണ് സർക്കാർ പ്രഖ്യാപിച്ചത്. ഇങ്ങനെ ഒഴുകി വന്ന തുകകളൊന്നും പ്രളയബാധിതർക്ക് ആശ്വാസമായില്ല. ഒന്നുകിൽ തുകകൾ അനർഹർക്ക് ലഭിക്കുകയോ അല്ലെങ്കിൽ സർക്കാർ ഖജനാവിൽ തന്നെ കെട്ടിക്കിടക്കുകയോ ചെയ്യുന്ന അവസ്ഥ. ഇതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങൾ കേരളത്തിൽ ശക്തി ആർജിക്കുമ്പോഴാണ് പ്രളയബാധിതർക്ക് സർക്കാർ സഹായം ലഭ്യമായില്ല എന്നും പലരെയും സർക്കാർ തിരിഞ്ഞു നോക്കിയില്ല എന്നുമുള്ളത് വ്യക്തമാവുന്നത്. ആറാട്ടുപുഴയിലെ സ്വന്തം വീട്ടിൽ നിന്ന് ചെങ്ങന്നൂരിലെ പ്രളയബാധിത പ്രദേശത്തേക്ക് കുതിച്ച മത്സ്യബന്ധന തൊഴിലാളിയായ രത്നകുമാറിന്റെ ജീവിതം ഇതിനൊരു ജീവിക്കുന്ന ഉദാഹരണമാണ്. രക്ഷാപ്രവർത്തനത്തിനിടയിൽ തോണി കവുങ്ങിലിടിച്ച് കവുങ്ങു മുറിഞ്ഞ് തായ്തടി വയറിൽ കുത്തിക്കയറി ഗുരുതര പരുക്കേറ്റ രത്നകുമാർ ഇന്നും കിടക്കയിലാണ്. സർക്കാർ ധനസഹായം ലഭ്യമായില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു ജോലി നൽകുന്ന കാര്യം പരിഗണിക്കുമെന്ന സർക്കാർ വാഗ്ദാനം പോലും ഇതുവരെയും നടപ്പിലായിട്ടില്ല. പരുക്കിനെ തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് 70 സ്റ്റിച്ചുകളാണ് ഈ അപകടത്തിൽ രത്നകുമാറിന്റെ ഉദരഭാഗത്തു മാത്രമായി വേണ്ടി വന്നിരിക്കുന്നത്. കാലിനു പറ്റിയ പരുക്കുകൾ വേറെയും. ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്നുമാണ് രത്നകുമാറിന്റെ വയറിൽ സ്റ്റിച്ചുകൾ ഇട്ടത്. 70 സ്റ്റിച്ചുകളും പഴുത്തു. സ്റ്റിച്ചുകൾ പഴുത്തതുകൂടാതെ രക്തത്തിൽ തന്നെ അണുബാധയും ഉണ്ടായി. അതിനുശേഷം വിദഗ്ധ ചികിത്സയ്ക്ക് കൊച്ചി അമൃത ആശുപത്രിയിൽ അദ്ദേഹത്തെ പ്രവേശിപ്പിക്കുകയായിരുന്നു. 56 ദിവസമാണ് അമൃത ആശുപത്രിയിൽ അദ്ദേഹം കിടന്നത്. ഇതിനിടയിൽ 3 സർജറികളാണ് കഴിഞ്ഞത്. അമൃത ആശുപത്രി അധികൃതർ ഈ ബില്ല് എഴുതിത്തള്ളിയത് കൊണ്ട് മാത്രമാണ് രത്നകുമാറിന് ആശുപത്രിയിൽ നിന്നും പുറത്തിറങ്ങാൻ പോലും സാധിച്ചത്. പ്രളയബാധിതർക്കും അതുമായി ബന്ധപ്പെട്ടവർക്കുമുള്ള സർക്കാർ സഹായം കടലാസിലോ എന്ന ചോദ്യം മുഴങ്ങുമ്പോൾ അതിനുള്ള ഉത്തരമാവുകയാണ് രത്നകുമാറിന്റെ ഇപ്പോഴത്തെ ഈ ജീവിതം. 6 മാസം തുടർച്ചയായി രത്നകുമാർ കിടക്കയിൽ തന്നെ കഴിയുകയാണ്. പക്ഷെ ഇപ്പോഴും മത്സ്യബന്ധനത്തിന് പോകാനുള്ള ആരോഗ്യസ്ഥിതി പോലും അദ്ദേഹത്തിനില്ല. അതുകൊണ്ട് തന്നെ ജീവിതം പട്ടിണിയിലേക്കും പരിവട്ടത്തിലേക്കും നീങ്ങുകയാണ്. അമൃത ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുമ്പോൾ മുഖ്യമന്ത്രി നേരിട്ട് ഫോണിൽ വിളിച്ച് അടിയന്തര സഹായവും തുടർ സഹായവും ഉറപ്പു നൽകിയെങ്കിലും രത്നകുമാറിന് ഒന്നും ലഭിച്ചില്ല. പ്രളയം കേരളത്തെ നക്കിത്തുടയ്ക്കുമ്പോൾ മാധ്യമ വാർത്തകളിൽ രത്നകുമാറും പരുക്കും നിറഞ്ഞു നിൽക്കുകയായിരുന്നു. ഈ വാർത്ത ശ്രദ്ധിച്ചും കാര്യങ്ങൾ അറിഞ്ഞുമാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഫോൺ സന്ദേശം രത്നകുമാറിന്റെ അടുത്തെത്തിയത്. മുഖ്യമന്ത്രി നേരിട്ടാണ് ഫോണിൽ സംസാരിച്ചത്. രത്നകുമാർ തന്റെ സഹോദരനാണെന്നാണ് മുഖ്യമന്ത്രി വിശേഷിപ്പിച്ചിരുന്നത്. ആറാട്ടുപുഴയിൽ നിന്നും ചെങ്ങന്നൂരിൽ തോണിയെത്തിച്ചു നടത്തിയ രക്ഷാപ്രവർത്തനത്തെ വാഴ്ത്തി സംസാരിച്ച മുഖ്യമന്ത്രി രത്നകുമാറിന്റെ ചികിത്സ ഏറ്റെടുക്കേണ്ടത് കേരളത്തിന്റെ ആവശ്യമാണെന്നായിരുന്നു പ്രതികരിച്ചിരുന്നത്. പ്രളയസമയത്തെ രക്ഷാപ്രവർത്തനത്തിനിടയിലേറ്റ പരുക്ക് സർക്കാർ ഗൗരവമായി കാണുന്നു. എല്ലാ സഹായവും സർക്കാരിൽ നിന്ന് ലഭിക്കുമെന്നും ഒരു പേടിയും ആവശ്യമില്ലെന്നും സർക്കാർ ഒപ്പമുണ്ടെന്നുമായിരുന്നു വാഗ്ദാനങ്ങൾ. സർക്കാരിന്റെ വാക്കുകൾ മാത്രമാണ്, സഹായം ഒപ്പമില്ല എന്നാണ് പിന്നീട് രത്നകുമാറിനും ബന്ധുക്കൾക്കും മനസ്സിലാക്കാൻ സാധിച്ചത്. മുഖ്യമന്ത്രിയുടെ ഈ വാക്കുകളെല്ലാം വീഴ്വാക്കുകളാക്കി ഒരു സഹായവും തേടിയെത്തുകയും ചെയ്തില്ല. മുഖ്യമന്ത്രിയുടെ വാക്കുകൾക്ക് മുൻപും ശേഷവും 12,500 രൂപ മാത്രമാണ് സർക്കാരിൽ നിന്നും രത്നകുമാറിന് ലഭിച്ചത്. പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പക്ഷേ 50,000 രൂപ ലഭിച്ചതായും അദ്ദേഹം മറുനാടനോട് പ്രതികരിച്ചു. സഹായിക്കുമെന്ന വാഗ്ദാനം ഇല്ലാതെയാണ് കേന്ദ്ര സർക്കാരിൽ നിന്നും തുക ലഭിച്ചത്. പക്ഷേ എല്ലാ സഹായവും സർക്കാർ ചെയ്യും, സഹോദരനാണ്, ചികിത്സാ ചെലവ് ഏറ്റെടുക്കുമെന്നൊക്കെ പറഞ്ഞ മുഖ്യമന്ത്രിയിൽ നിന്നും ലഭിച്ചത് 12,500 രൂപ മാത്രം. കഴിഞ്ഞ മഹാപ്രളയം കേരളത്തെ നക്കിത്തുടയ്ക്കുമ്പോൾ ആറാട്ടുപുഴയിലെ വീട്ടിൽ നിന്ന് ഇരുപ്പുറപ്പിക്കാൻ കഴിയാതെയാണ് രത്നകുമാർ ചെങ്ങന്നൂരിലെ പ്രളയബാധിത പ്രദേശത്തേക്ക് കുതിച്ചത്. അതിനിടയിലേറ്റ പരുക്കാണ് മത്സ്യബന്ധന തൊഴിലാളിയായി രത്നകുമാറിന്റെ ജീവിതം ഇപ്പോഴും ഇരുട്ടിലാക്കുന്നത്.